ഹലോ ഗായ്സ്, വെൽക്കം ടു ഹാബിറ്റ്യൂബ്. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക കാഴ്ചയിലേക്കാണ് പോകുന്നത്. പ്രത്യേക കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും കണ്ടതായിരിക്കും, എന്നാലും ഒരു രസം. അതായത് മൈസൂർ നമ്മൾ എല്ലാവരും പോകാറുണ്ട്. പക്ഷേ മൈസൂരുള്ള രംഗനത്തിട്ടു ബേർഡ് സാങ്ച്വറി, പക്ഷി സങ്കേതം, അവിടെ പല ആളുകളും പോകുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് ആ കേന്ദ്രം. നിങ്ങൾ നോക്കൂ, നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാണ് പക്ഷി നിരീക്ഷിക്കുന്ന സ്ഥലം. പക്ഷികൾ എന്ന് പറഞ്ഞാൽ പല ജാതി പക്ഷികളാണ് ഇവിടെ ഉള്ളത്. എല്ലാം വിദേശ ഇനം. ഇതാണ് അങ്ങോട്ട് പോകാനുള്ള ബോട്ട് കേട്ടോ. ഒരാൾക്ക് 175 രൂപ തോതിലാണ് നിരക്ക് ഈടാക്കുന്നത് ബോട്ടിങ്ങിന്. അപ്പോൾ ഈ ബോട്ടിൽ ഞങ്ങൾ 10-20 പേരാണ് കയറിയിട്ടുള്ളത്. ഞങ്ങൾക്ക് സ്വന്തം ഒരു ബോട്ട് തന്നെ കിട്ടി. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഈ പക്ഷികളെ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത തരം പക്ഷികളാണുള്ളത്. ഇതെല്ലാം വിദേശ ഇനങ്ങളാണ്. ഇത് കൂടുതലായിട്ട് ഈ എന്താ പറയുക, ഒരുപാട് ദേശാടന ഇവിടെ വരുന്നത്. പെയിൻറ്റഡ് സ്റ്റോക്ക്, കോർമോറാൻസ്, ഹെറോൺസ്, സ്പോട്ട് ബില്ല്, കാറ്റിൽ ഈഗ്രറ്റ്, സ്പോട്ട് ബിൽഡ്, പെലിക്കൻസിൻ്റെ ഒരു ചാകരയാണ് ഇവിടെ. ഇതാ കണ്ടോ ഒരെണ്ണം. ഇതൊക്കെ വലിയ ടൈപ്പ് പെലിക്കൻസാണ്. ഇതൊക്കെ നമ്മൾ നേരിട്ട് വന്ന് കാണുക തന്നെ ചെയ്യണം. ഇത് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു അനുഭവം തന്നെയാണിത്. അപ്പോൾ പല ആളുകളും മൈസൂർ വന്ന് ഇതൊന്നും കാണാതെ കുറച്ച് കൊട്ടാരങ്ങളും കുറച്ച് ടിപ്പു സുൽത്താൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു പോവുകയാണ് ചെയ്യാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ബേർഡ് സാങ്ച്വറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുതലാവും. സത്യം പറഞ്ഞാൽ ഇത് സീസൺ എന്ന് പറയുന്നത് ഒരു ജൂൺ മുതലുള്ള സീസണാണ് കൂടുതലെങ്കിലും ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ഈ ഒരു മാസം ഏപ്രിൽ മാസത്തിലാണ്. പക്ഷേ എന്നാലും ഇവിടെ ധാരാളം പക്ഷികൾ കാണുന്നുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, ഇതിൻ്റെ അടുത്ത് കൂടെ തന്നെ നമുക്ക് പാസ് ചെയ്യാൻ പറ്റും. അത് മോട്ടോർ ബോട്ടല്ല, സാധാ തുഴച്ചിൽ ബോട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഗൈഡ് ഉണ്ടാവും, നമുക്ക് എല്ലാം പറഞ്ഞു തന്ന് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്ന് അങ്ങനെ തുഴഞ്ഞ് ഇങ്ങനെ പോകാം. നല്ല നല്ല പക്ഷികളെ കണ്ട് ഇങ്ങനെ പോകാൻ പറ്റും. പിന്നെ ഈ പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ഇത് 1940 ഒരു ബേർഡ് സാങ്ച്വറി ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പിന്നെ ഏകദേശം 170-ലേറെ തരം പക്ഷികൾ ഇവിടെ വന്നു കൂടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വന്ന് കൂടൊരുക്കി മുട്ടയിട്ട് അങ്ങനെ അവരുടെ ഒരു സമയമാകുമ്പോൾ തിരിച്ച് പോകുന്നു, പിന്നെയും വരുന്നു. അങ്ങനെ ഒരു ദേശാടന പക്ഷികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണപ്പെടുന്നത്. ഇതൊക്കെ അവരുടെ കൂട്ടിൽ ഭക്ഷണം കൊടുക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അമ്മയും അച്ഛനൊക്കെയാണിത്. അവരുടെ ഒരു ഫാമിലിയാണിത്. പിന്നെ ഇത് ഏകദേശം മൈസൂരിൽ നിന്ന് ഒരു 18 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ബേർഡ് സാങ്ച്വറിയിലേക്ക്. ഇതിന് തൊട്ടടുത്തുള്ളൊരു പട്ടണം നമ്മുടെ ശ്രീരംഗപട്ടണം എന്ന് പറയുന്നത് തന്നെയാണ്. ഏകദേശം 5 കിലോമീറ്റർ അടുത്താണ് ശ്രീരംഗപട്ടണം ഇവിടെ നിന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കരുതും ഇവിടെ പക്ഷികൾ മാത്രമാണ് ഉള്ളതെന്ന്. അല്ല, ഇത് കണ്ടോ, ഒരു കൂറ്റൻ മുതല. ഈ മുതലകളുടെയും ഒരു ആവാസ വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇവരൊക്കെ എന്ത് കഴിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. നല്ല വലുപ്പത്തിൽ നല്ല സൈസിലുള്ള പച്ച കളറുള്ള മുതലയാണ് ഈ കാണുന്നത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വലിയ മുതലൊക്കെയുള്ള ഈ ഒരു നദിയിലൂടെയാണല്ലോ നമ്മളിങ്ങനെ ബോട്ടിലൂടെ ഇങ്ങനെ കൂളായിട്ട് വന്നത് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അത്രയും ഭീകരമായ മുതലകളെയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അത് നല്ലൊരു അനുഭവം തന്നെയാണ്. ഞാൻ ചോദിച്ചു ആ ഗൈഡിനോട്, ഈ മുതലകളൊക്കെ ഈ പക്ഷികളെ പിടിച്ച് തിന്നാറുണ്ടോ എന്ന്. അപ്പോൾ കൂടുതലും ഇവർ മത്സ്യങ്ങളെയാണ് കഴിക്കാറുള്ളതെന്ന് പറഞ്ഞു. മത്സ്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ പക്ഷികളെ കിട്ടുമായിരിക്കും. പക്ഷേ പക്ഷികളൊന്നും അങ്ങനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുതല കണ്ടു കഴിഞ്ഞാൽ അവർ പാറിപ്പോകുമല്ലോ എന്തായാലും. അപ്പോൾ മുതലയുടെ വിശേഷം അങ്ങനെ. ഇനി കണ്ടോ, ഇത് പലതരത്തിലുള്ള പക്ഷികൾ എല്ലാം നമ്മുടെ അടുത്തുകൂടെ പോയിട്ട് പോലും ഇവർക്ക് യാതൊരു കൂസലുമില്ല. വളരെ അടുത്ത് നമുക്ക് കാണാനും പാകത്തിന് ഇവരിങ്ങനെ നിന്ന് തരികയാണ്. നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ എടുക്കാം, എന്തിനും ഇവർ റെഡിയാണ്. ഒരു പ്രശ്നമില്ല. ഇവർക്ക് ധാരാളം ആളുകൾ ഇങ്ങനെ ഡെയിലി കാണുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും ആർക്കും ഒരു പേടിയോ ഭയമൊന്നും ഇല്ല. എല്ലാവരും ഇങ്ങനെ നോക്കി നിന്ന് സ്വന്തം കാര്യത്തിൽ അങ്ങനെ ഇൻവോൾവ് ആയിരിക്കുകയാണ് അവരെല്ലാം. അതായത് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, പാറിപ്പോവുക, എന്നിട്ട് മത്സ്യം പിടിക്കുക, തിരിച്ച് വീണ്ടും വരിക, അവിടെ വന്ന് അടയിരിക്കുക, കുട്ടികളെ നോക്കുക, അങ്ങനെ സ്വന്തം ഒരു ആവാസ വ്യവസ്ഥയിൽ അങ്ങനെ ജീവിച്ചു പോവുകയാണ് ഇവരെല്ലാം.
ഇതേ നമ്മുടെ സാധാരണ കൊക്കും അതിലുണ്ട് കേട്ടോ. അതും എല്ലാം കൂടി കാണുമ്പോൾ നമ്മൾ കരുതും എല്ലാം ഒരേ ടൈപ്പാണെന്ന്. പക്ഷേ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൽ ഒരുപാട് ധാരാളം വെറൈറ്റി ഇനങ്ങൾ തന്നെ ഉണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ പെലിക്കണ്, സ്റ്റോർക്സ്, അതുപോലെ ഹെറോൺസ് തുടങ്ങിയ വെറൈറ്റി സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതിനിടയിൽ മറ്റേ നമ്മുടെ മീൻ കൊത്തിക്കൊല്ലുമ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ പറയുന്ന കിങ് ഫിഷർ സാധനം ഉണ്ടല്ലോ, കിങ് ഫിഷർ എന്ന് പറയുന്നത്, അതും ഇതിലുണ്ട് കൂട്ടത്തിൽ. ചെറുതാണ്, ആരും മൈൻഡ് ചെയ്യില്ല. ഈ വലിയ വലിയ ആളുകളെ കാണുന്ന ഇടയിൽ ഈ ചെറുതിനെ കാണാൻ ആൾക്കാർ താല്പര്യം. ഇതേ കണ്ടോ വേറൊരുത്തൻ, ഇതിൻ്റെ പേരെന്തോ പറഞ്ഞല്ലോ, കാറ്റിൽ എഗ്രറ്റ് അങ്ങനെ എന്തോ ഒരു പേര് അതിന് പറഞ്ഞത്. ചാരവർണ്ണത്തിൽ കഴുത്തിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു പക്ഷിയാണിത്. ഇങ്ങനെ പല ജാതി പക്ഷികൾ, ഒരു ശരിക്കും പറഞ്ഞ ഒരു ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണിത്. ഇതൊക്കെയാണ് കാണേണ്ട കാഴ്ച എന്ന് പറയുന്നത്. നമ്മൾ മൈസൂർ വന്നിട്ട് ഇത് കാണാതെ പോവുകയാണെങ്കിൽ നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ കാരണം ഏത് സമയത്തും ഇവിടെ പക്ഷികളുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രസം. കണ്ടോ വലിയൊരു പെലിക്കൺ വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ കണ്ടിരിക്കേണ്ട കാഴ്ച തന്നെയാണ്. ഏകദേശം 175 രൂപയാണ് ഒരു ആൾക്ക് ബോട്ടിങ്ങിന് ചാർജ് ഈടാക്കുന്നത്. മോട്ടോർ ബോട്ടല്ല, സാധാ തുഴച്ചിൽ ബോട്ട് തന്നെയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഏകദേശം വീഡിയോ ഞാൻ അധികം നീട്ടി വലിച്ച് കാണിക്കുന്നില്ല. ഏകദേശം നല്ലൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കാണേണ്ട ഒരു കാഴ്ച ആയതുകൊണ്ട് പെട്ടെന്ന് കാണിച്ച് അങ്ങ് പോവുകയാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റുള്ളവർക്ക് കാണാനും അവർക്ക് അറിയാനും ഒരു നല്ലൊരു അനുഭവം തന്നെയാണിത്. എല്ലാവർക്കും എത്തിക്കുക നിങ്ങൾ വീഡിയോ. ഓക്കെ, ഗുഡ് ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.